വിൻസി ആണെങ്കിലും മീനു എല്ലാവരും വിളിച്ചിട്ടുണ്ട്, ഷറഫുദ്ദീൻ നടനായിട്ട് വിളിച്ചിട്ടുണ്ട്. ഒരു ഹ്യൂമർ പടമാണ്, പക്ഷേ ഇതുവരെ കാണാത്ത ജോണ്ടറാണ്, ഇംഗ്ലീഷ് പടലുകളിൽ ഇതുവരെ കാണാത്ത ജോണ്ടറാണ്. ഒരു ലാഗൊന്നുമില്ല, എല്ലാം കൊണ്ടും നല്ലൊരു നല്ലൊരു എൻ്റർടൈനറാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് ഒക്കെ തിയേറ്റർ എക്സ്പീരിയൻസ് നന്നായിട്ടുണ്ട്. ഇത് ഒ ടി ടി ലിസ്റ്റുകളും കാണാൻ പറ്റും, കാരണം ഇതും ഒരു നമുക്ക് തമാശ എൻജോയ് ചെയ്യാം. കുറേ നാളെ ശേഷം തമാശ പടം കാണാം, ഒരു ലാഗൊന്നുമില്ല. സ്റ്റോറി എങ്ങനെയുണ്ട്? നല്ല സ്റ്റോറി ആയിരിക്കാം. ചെറുപ്പത്തിൽ നന്നായിട്ട് അഭിനയിച്ചു, ചെറുപ്പത്തിൽ ചെറുപ്പ തിരിച്ചാണ്, ചെറുപ്പ തമാശയാണ്, അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും നല്ലൊരു പടം, നല്ല സിനിമയായിരുന്നു. ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു, ത്രൂ ഔട്ട് ചിരിക്കാൻ പറ്റിയൊരു മൂവിയായിരുന്നു. എല്ലാവരും ആക്ടിങ്ങും ഒക്കെ നല്ല രസമുണ്ടായിരുന്നു. വിൻസിയുടെ, ഷറഫുദ്ദീൻ്റെ എല്ലാവരുടെ ആക്ടിങ് നല്ല സിനിമയായിരുന്നു. കോമഡി സിനിമ, കോമഡി നല്ലൊരു ഡിഫറെൻ്റ് ജോണറാണ് സംഭവം. കപ്പക്ക കോമഡി എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു മൂവി. പുതിയൊരു സാധനം ചെയ്യാൻ സാച്ചുറേഷൻ മൊത്തത്തിൽ കളർ ഗ്രേഡിങ് കുറച്ച് വേറിട്ട് നിൽക്കുന്നുണ്ട്, വെറൈറ്റി ആയിട്ട് മൊത്തത്തിൽ അടിപൊളിയായിട്ട് പുതിയൊരു പരിപാടിയാണ്. എന്തോ ഷർഫ് അടിപൊളിയാണ്, പുള്ളി മച്ച അടിപൊളിയാണ്. പുള്ളിയാണ് എടുത്തുകൊണ്ട് പോയ പടം, എടുത്തു ലിഫ്റ്റ് ചെയ്ത പടം പുള്ളി അടിപൊളിയുണ്ട്, സൂപ്പറായിട്ട്. പൊളിറ്റിക്സ് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങനെ ഭയങ്കര കാര്യമായിട്ടുള്ള പൊളിറ്റിക്സ് ഒന്നും പറയാനുള്ള, ചെറുതായിട്ട് ചെറിയ സട്ടിലായിട്ട് പറഞ്ഞുകൊണ്ട് അല്ലാണ്ട് വലിയ കാര്യമായിട്ടൊന്നും പറയാനുള്ളത്. ആ സർക്കാസ്റ്റിക് കോമഡിയാണ്, അല്ലാണ്ട് ഭയങ്കര കോമഡി ആക്കാൻ വേണ്ടിയുള്ള കോമഡി അല്ല. കോമഡി സിറ്റുവേഷൻസ് ഒന്നുമില്ല, ഭയങ്കര ഡാർക്ക് ഹ്യൂമർ അങ്ങനത്തെ ടൈപ്പ് കോമഡിയാണ്. വോയിസ് ഇല്ല, ഞാൻ സംസാരിച്ചു സൗണ്ട് പോയിരിക്കുകയാണ്. നല്ലൊരു എൻ്റർടൈൻമെൻറ്റ്, വെരി ലൈറ്റ് ഹാർട്ടഡ്. ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആണ്. നമ്മൾ കോമൺലി കാണുന്ന ഒരു പടവും നമ്മൾ തിങ്ക് ചെയ്യുന്ന ഒരു പോലെയുള്ളൊരു ഫിലിം അല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരുത്തർക്കും എങ്ങനെ വ്യത്യസ്തമായ കാഴ്ചപ്പാടായിരിക്കും, കണ്ടിരിക്കാൻ പറ്റുന്ന മൂവിയാണ്. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല, ടു ബി ഫ്രാങ്ക്. സി, നോർമലി ഒരു കാണുന്ന ഒരു കുടുംബം അങ്ങനെ ഒരു സംഭവമല്ല, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന സീൻസും അല്ല. പക്ഷേ എന്നാൽ കണ്ടിരിക്കാം. ഫൈനൽ ക്ലൈമാക്സ് ഒക്കെ നമ്മൾ ശരിക്കും ഞെട്ടിക്കുമ്പോൾ ഇത് എന്താണ് സംഭവിച്ചതെന്ന് പോലും നമുക്ക് അറിയാത്തൊരു പോലെയാണ്. ഒരു ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആണ്. നന്നായിട്ടുണ്ട്. ഓഫ് യോ ഒബ്വിയസ്ലി ദേ ആർ ഓൾ വെരി ടാലൻറ്റഡ് ആർട്ടിസ്റ്റ്. നമ്മുടെ മലയാള ഇൻഡസ്ട്രിയിൽ പറയുകയാണെങ്കിൽ ആരോ മോശപ്പെട്ട ആർട്ടിസ്റ്റ് ഉള്ളത്, എല്ലാവരും അവരവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ആൾക്കാരാണ് അല്ലേ. അപ്പോൾ ഒബ്വിയസ്ലി ദേ ഓൾ പെർഫോം റിയലി വെൽ. ഒന്ന് അത് അഭിനയത്തെ കുറിച്ചൊന്നും ഒന്നും പറയാനില്ല, പക്ഷേ ഡിഫറെൻറ്റ് മൂവി എക്സ്പീരിയൻസ് ആണ്. കാണാം, ഒബ്വിയസ്ലി കാണാൻ പറ്റും. അതിൽ വേറെ കണ്ടൻസ് അങ്ങനെ ഒന്നും ഇല്ലല്ലോ. ഇറ്റ് ഇസ് ലൈക്ക് നൈസ് മൂവി. താങ്ക് യു.